ബസ്ബൂസ് ഒരു മിഡിൽ ഈസ്റ്റേൺ ഡെസേർട്ടാണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയാണ് നമ്മൾ ഇന്ന് ട്രൈ ചെയ്യാൻ പോണത്. ബസ്ബൂസിൻ്റെ കീ ഇൻഗ്രീഡിയൻ്റ് ശരിക്കും പറഞ്ഞാൽ റവയാണ്. അപ്പം നമുക്ക് ആവശ്യത്തിന് റവയും പിന്നെ ഡെസിഗ്നേറ്റഡ് കോക്കനട്ട് എടുക്കേണ്ടത്. ഡെസിഗ്നേറ്റഡ് കോക്കനട്ട് ഇല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും, പക്ഷേ ഇതിപ്പോൾ നമ്മുടെ നാട്ടിൽ വളരെയധികം കിട്ടുന്നതാണ്. സൂപ്പർ മാർക്കറ്റിലായാലും അല്ലെങ്കിൽ ബേക്കിംഗ് ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ കിട്ടും. അതിനുശേഷം നമുക്ക് ബൈൻഡിങ്ങിന് വേണ്ടി കുറച്ച് മൈദ, പിന്നെ ആവശ്യത്തിന് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര നമ്മളിട്ടതിന് ശേഷം കുറച്ച് ബേക്കിംഗ് പൗഡർ നമ്മളിടുന്നുണ്ട്. കാരണം ഇതൊരു ബേക്കിംഗ് മെത്തേഡിൽ ഉണ്ടാക്കുന്ന ഡെസേർട്ടാണ്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് യോജിപ്പിച്ച് വെക്കണം. അപ്പോൾ ഈ ഡ്രൈ ഇൻഗ്രീഡിയൻറ്റും പിന്നെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഇനിയുള്ള വെറ്റ് ഇൻഗ്രീഡിയൻസിൻ്റെയൊക്കെ കറക്റ്റ് മെഷർമെൻറ്റ് നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ വെറ്റ് ഇൻഗ്രീഡിയൻസ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു മുട്ട ഫുള്ളായിട്ടും പിന്നെ കുറച്ച് നെയ്യും പിന്നെ നമുക്ക് ആവശ്യത്തിന് പാലും നമുക്കിതിലേക്ക് ഒഴിക്കണം. ഈ മുട്ട ജസ്റ്റ് ആദ്യമായിട്ട് ഞാൻ ഒന്ന് ബീറ്റ് ചെയ്ത് റെഡിയാക്കി വെക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ബീറ്റ് ചെയ്യാൻ ഒരുപാട് പതക്കൊന്നും വേണ്ട, എന്നാൽ നമുക്ക് ആ കൂടി നിൽക്കുന്ന മഞ്ഞ ഒഴിവാക്കി ഒന്ന് മിക്സ് ചെയ്യണമെന്നുള്ളൂ. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് പാലിട്ട് വീണ്ടും ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒരു ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടി വാനില എസൻസ് നമുക്കൊരു ഒന്നോ രണ്ടോ തുള്ളി ഊറ്റിക്കാം. ഈ വെറ്റ് ഇൻഗ്രീഡിയൻസ് ഇനി ഡ്രൈ ഇൻഗ്രീഡിയൻസിൽ കൊണ്ടുവന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. ഈ മാവ് ഒരുപാട് ലൂസായിട്ട് നിൽക്കില്ല, അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ബസ്ബൂസിൻ്റെ മാവ് ഉണ്ടാവുക. പോരാത്ത നമ്മളിത് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 30 മിനിറ്റ് മുതൽ ഒരു മണിക്കൂറെങ്കിലും നമ്മളിത് മൂടി വെച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. എന്തിനാണ് സംഭവം ചോദിച്ചാൽ ഈ ഇതിലെ റവ നമ്മുടെ ഇതിലെ വെറ്റ് ഇൻഗ്രീഡിയൻസ് വലിച്ചെടുക്കാൻ ടൈം എടുക്കും. അപ്പോൾ അതും കൂടി അബ്സോർബ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കാര്യം സെറ്റ്. ഇത് ബേക്ക് ചെയ്തുണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ നമുക്കിപ്പം ഓവൺ ഇല്ലാത്തവർക്ക് കുക്കറിലും ഇത് ബേക്ക് ചെയ്യാവുന്നുള്ളൂ. അതിന് നമ്മുടെ വേറെ ഏതെങ്കിലും വീഡിയോ നിങ്ങൾ റെഫർ ചെയ്താൽ മതി. ഞാൻ ഏതെങ്കിലും ഒരു വീഡിയോൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് എങ്ങനെയാണ് കുക്കറിൽ ബേക്കുന്നതെന്ന് മനസ്സിലാവും. അപ്പോൾ നമ്മളൊരു ബേക്കിംഗ് ട്രെയിൽ നമ്മൾ ഗ്രീസ് ചെയ്തതിന് ശേഷം, അതായത് നെയ്യ് എന്തെങ്കിലും പരത്തിയതിന് ശേഷം കുറച്ച് റവയൊക്കെ വിതറി നമ്മൾ മാറ്റി വെച്ച മാവ് ഇതിൽ കംപ്ലീറ്റ് ഇട്ട് പരത്തിയെടുക്കണം. ഇതാണ് നെക്സ്റ്റ് പ്രോസസ്സ്. ബേക്ക് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ജസ്റ്റ് ഒന്ന് ലൈനൊക്കെ ഇട്ട് കട്ട് ചെയ്തൊക്കെ വെക്കാം. കാരണം എന്താ വെച്ചാൽ നമുക്ക് എത്ര വലിയ പീസ് വേണ്ടത് നമുക്ക് അതിനെ ഡിസൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ കലാബോധത്തിന് വെച്ചാൽ നിങ്ങൾക്ക് അതിന് പല ഷെയ്പ് നിങ്ങൾക്ക് കട്ട് ചെയ്ത് റെഡിയാക്കി വെക്കാം. എന്തായാലും ഞാനിവിടെ ക്രോസ് സൈഡ്, അതായത് ക്രിസ് ക്രോസിൽ കട്ട് ചെയ്ത് ഒരു ക്യൂബ് അല്ലെങ്കിൽ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പ് നമ്മൾ ബസ്ബൂസ് റെഡിയാക്കി. ഇനി ഞാനിവിടെ ചൂടുവെള്ളത്തിൽ തിളപ്പിച്ച വെള്ളത്തിൽ നമ്മൾ ഇട്ട് വെച്ച ബദാമിന് തോല് കളഞ്ഞതിൻ്റെ പകുതിയാണ് ഇവിടെ വെക്കുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ കാഷ്യൂ അങ്ങനെ വെക്കാം. പിന്നെ ഓവണിൽ നമ്മൾ ബേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കിട്ടും. 180 ഡിഗ്രി സെൽഷ്യസിൽ 20-25 മിനിറ്റ് നമ്മൾ ബേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബസ്ബൂസ് റെഡി. അപ്പോൾ കട്ട് ചെയ്ത് അതേ എന്താ പറയുക ഷേപ്പിൽ നമ്മൾ വീണ്ടും ഒന്നുകൂടി കട്ട് ചെയ്ത് ഫുള്ളായിട്ട് റെഡിയാക്കിയതിന് ശേഷം നമ്മൾ ഷുഗർ സിറപ്പ് ഒഴിക്കാൻ പോകണം. ഷുഗർ സിറപ്പിൻ്റെ റെസിപ്പിൻ്റെ കാര്യം ഞാനിവിടെ പറയുന്നില്ല. വേണമെങ്കിൽ ഞാൻ കുനഫ ഉണ്ടാക്കിയതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഷുഗർ സിറപ്പ് ഉണ്ടാക്കേണ്ടത്. എന്തായാലും ഇതാണ് നമ്മുടെ ബസ്ബൂസ. ഞാൻ ബസ്ബൂസ ആദ്യമായിട്ട് കഴിക്കുന്നത് 2019 ഞാൻ ഖത്തർ വിസിറ്റ് ചെയ്തപ്പോഴാണ്. എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായം നിങ്ങളിവിടെ രേഖപ്പെടുത്തുമെന്ന് പറഞ്ഞുകൊണ്ട് ബൈ ഫ്രം ആഹരം.